മീഷോയിലേ ഇപ്പം നല്ല ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഒരു ഓഫർ കണ്ടപ്പോഴാണ് നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് നല്ല റിവ്യൂസ് ഉള്ള ഒരു കുർത്ത സെറ്റ് അങ്ങ് ഓർഡർ ചെയ്തത്. പറഞ്ഞതിലും നേരത്തെ സാധനം എൻ്റെ കയ്യിലങ്ങ് കിട്ടി, സന്തോഷം. ഇനി ഇത് തുറന്ന് നോക്കിയിട്ട് വേണം ബാക്കിയുള്ള സന്തോഷം കൂടി ഒന്ന് ഫില്ല് ചെയ്യാനായിട്ട്. എന്തായാലും സംഭവം അടിപൊളിയാട്ടോ. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന കുർത്ത സെറ്റാണ് കേട്ടോ ഇത്. പാൻറ്റും ഷോളും എല്ലാം ചേർന്ന് 590 രൂപയായിരുന്നു ഞാൻ വാങ്ങിച്ചപ്പോൾ ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തുവാണെങ്കിൽ ഇതിലും കുറഞ്ഞു വരും. ഇതാണ് കേട്ടോ നമ്മുടെ ടോപ്പ്. അടിപൊളി ലേസ് വർക്കാട്ടോ. എങ്ങനെ പോയാലും 590 രൂപയ്ക്ക് ഇത് ഭയങ്കര വർത്താണ് കേട്ടോ. ഇതിൽ കൊടുത്തിരിക്കുന്ന ഓരോ വർക്കും ഉണ്ടല്ലോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. എനിക്ക് കണ്ണെടുക്കാൻ തോന്നിയില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ. ഇതിൽ ഓരോ വർക്കും നല്ല പെർഫെക്ഷൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. 10 ഔട്ട് ഓഫ് 10 ആണ് കേട്ടോ ഞാൻ ഈ കുർത്ത സെറ്റിന് നൽകുന്ന മാർക്ക്. പാൻറ്റിലും ഈ സെയിം ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്തേക്കുന്ന 4XL ആണേ, എനിക്കല്ല കേട്ടോ, എൻ്റെ ഉമ്മച്ചിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ വേണ്ടവരെല്ലാം വേഗം പോയി ചെക്ക് ചെയ്തോളൂ കേട്ടോ.